നമസ്കാരം. സമഗ്രയിലേക്ക് സ്വാഗതം. കൺസ്ട്രക്ഷൻ ആൻഡ് ട്രേഡേഴ്സ് ഗ്രൂപ്പിന്റെ ഓഫീസ് തൊക്കിലങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിസന്ധി നേരിടുന്ന നിർമ്മാണ മേഖലയിലെ കെട്ടിട നിർമ്മാണത്തെ സഹായിക്കുവാൻ CND ഗ്രൂപ്പ് തൊക്കിലങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്തുപറമ്പ് നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് ഏറെ സഹായകമാകുമെന്നതിൽ സംശയമില്ല. ഒരു കെട്ടിടത്തിൻ്റെ പ്ലാൻ മുതൽ അതിൻ്റെ ബിൽഡിംഗ് മെറ്റീരിയൽസ് എല്ലാ തരത്തിലുള്ളതും സപ്ലൈ ചെയ്യുന്നതിനും ഏറ്റവും ഒടുവിൽ അതിൻ്റെ പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള മെറ്റീരിയൽസ് അതോടൊപ്പം തന്നെ അതിൻ്റെ വർക്കേഴ്സിനെ സപ്ലൈ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു CND ഗ്രൂപ്പ് കൂത്തുപറമ്പിൽ രൂപീകരിച്ച് ഇതിന് രൂപം കൊടുത്ത ഇതിൻ്റെ ഈ ഗ്രൂപ്പിലെ അംഗങ്ങൾ, അതുപോലെ ഇതിനോട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള കൺസ്ട്രക്ഷൻ മേഖലയിലെ എല്ലാ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഇത്തരമൊരു സംരംഭം ഒരു വീടായാലും ഓഫീസ് കെട്ടിടമായാലും മറ്റേത് തരത്തിലുള്ള ഒരു കെട്ടിടമായാലും അത് നിർമ്മിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് അതിന് ഒരുങ്ങുന്നവർക്ക് ഏറെ സഹായകമായിരിക്കും. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോൺട്രാക്ടേഴ്സ്, കച്ചവടക്കാർ, വയറിംഗ് ആൻഡ് പ്ലംബിംഗ്, ടൈൽസ് വർക്കേഴ്സ്, പെയിന്റേഴ്സ്, എഞ്ചിനീയർമാർ തുടങ്ങിയ വിദഗ്ധരുടെ കൂട്ടായ്മയാണ് കൺസ്ട്രക്ഷൻ ആൻഡ് ട്രേഡേഴ്സ് ഗ്രൂപ്പ്. സഹകരണ മേഖലയിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ചടങ്ങിന് സെക്രട്ടറി സരസപ്പൻ അധ്യക്ഷത വഹിച്ചു. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാലും ഔദ്യോഗികമായിട്ടുള്ള ഓഫീസിൻ്റെ സ്വന്തമായിട്ടുള്ള ഉദ്ഘാടനം അതിലൂടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി സന്തോഷപൂർവ്വം നമുക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട കൂത്തുപറമ്പ് നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചറുടെ നിർവഹിച്ചിട്ടുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രസിഡന്റ് CP ഗിരീഷ്, ജോയിന്റ് സെക്രട്ടറി P പ്രകാശൻ, ട്രഷറർ റിജേഷ് മാനന്തേരി, U കുമാരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സാധാരണ ജനങ്ങൾക്ക് സൗജന്യ നിരക്കിലും വീടുകൾ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനമാണ് CND ഗ്രൂപ്പ്. തൊക്കിലങ്ങാടി കൂത്തുപറമ്പ് റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.